ശബരിമലയിൽ നിറപുത്തരി പൂജകൾ നടന്നു. തന്ത്രി കണ്ഠരന് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. രാവിലെ മുതൽ തീർത്ഥാടകരെ ദർശനത്തിനായി പ്രവേശിപ്പിച്ചു തുടങ്ങി. പ്രതിദിനം 15,000 തീർത്ഥാടകർക്കാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. പുലർച്ചെ 5:55 6:20 മധ്യേയുള്ള മുഹൂർത്തത്തിലായിരുന്നു ശബരിമലയിൽ നിറപുത്തരി ചടങ്ങുകൾ. 18-ാം പടിക്ക് മുന്നിലെത്തിച്ച നെൽക്കറ്റകൾ മേൽശാന്തി ആചാരപൂർവ്വം ശിരസിലേറ്റി നമസ്കാര മണ്ഡപത്തിലെത്തിച്ചു. പൂജിച്ച ശേഷം ശ്രീകോവിലിനുള്ളിലേക്ക്. പൂജകൾക്ക് ശേഷം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് നെൽക്കതിരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ശബരിമലയിൽ കൃഷി ചെയ്ത കരനെൽക്കറ്റകളാണ് നിറപുത്തരി പൂജകൾക്ക് ഉപയോഗിച്ചത്. ഇന്ന് നിറപുത്തരി ചടങ്ങുകൾ അവസാനിച്ചു. എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. രാവിലെ മുതൽ തീർത്ഥാടകരെ ദർശനത്തിനായി പ്രവേശിപ്പിച്ചു തുടങ്ങി. ഓൺലൈനായി ബുക്ക് ചെയ്ത 15,000 പേർക്കാണ് പ്രതിദിനം പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. തീർത്ഥാടകർ 48 മണിക്കൂറിനുള്ളിലെടുത്ത RT-PCR നെഗറ്റീവ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ 2 ഡോസ് വാക്സിൻ സ്വീകരിച്ച സർട്ടിഫിക്കറ്റോ കരുതണം. ഓണം നാളുകളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ച് ഭക്തർക്കായി ഓണസദ്യയും നൽകും. ഓഗസ്റ്റ് 23 രാത്രി ഹരിവരാസനം പാടി ക്ഷേത്ര തിരുനട അടയ്ക്കും. ന്യൂസ് 18 പത്തനംതിട്ട.